ഏറ്റവും നയനസുഖമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നാം ഈ ദർശിക്കുന്നത്. മനസ്സിനും കണ്ണുകൾക്കും ഒക്കെ സുഖം തരുന്നതായിട്ടുള്ള ആടുകൾ ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന് വളരെ ആനന്ദകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ആട് വളർത്തൽ എന്ന് പറയുന്നത്. ശാന്ത സ്വഭാവത്തിലുള്ള ഈ ആടുകളെ അവരുടേതായിട്ടുള്ള ചേഷ്ടകൾ അവരെ ആട്ടിടയനോട് ചേർന്ന് നിൽക്കുന്ന അനുഭവങ്ങൾ അത് സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് അപ്പുറമാണ്. ആട് കൃഷിയെക്കുറിച്ച് പലപ്പോഴും നാം പറയാറുള്ളത് അത് സാമ്പത്തികമായ ഒരു നേട്ടം തരുന്ന ഒരു കൃഷിയാണ് എന്നുള്ളതാണ്. അതിൽ കുറേ സത്യമാണ്. എന്നാൽ അതിനപ്പുറമായിട്ട് നിൽക്കുന്നതാണ് ഓരോ മനുഷ്യനും, പ്രത്യേകിച്ച് ആടുകളെ വളർത്തുന്ന ഓരോ വ്യക്തിക്കും അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു സംതൃപ്തി, ഒരു സാറ്റിസ്ഫാക്ഷൻ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളുടെ മധ്യത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും ഈ ആടുകളുമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന, അതിനെ പരിപാലിക്കുന്ന ഒരു വ്യക്തിക്ക് അത് തിരിച്ചു നൽകുന്നത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ അനുഭവങ്ങളാണ്. എത്ര ടെൻഷനുള്ള ഒരു വ്യക്തിയാണെങ്കിലും ഈ ആട്ടിൻകൂട്ടിൽ അല്ലെങ്കിൽ ഈ ആടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെയൊക്കെ മറികടക്കുവാനും തരണം ചെയ്യുവാൻ ആട് വളർത്തൽ സഹായകരമായി തീരും. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് നിരാശ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ കൂടെ കടന്നു പോകുന്നവർക്ക് ഈ ആട് പരിപാലനത്തിൽ കൂടെ സെറോട്ടോണിയം, പ്രൊലാക്റ്റിൻ, ഓക്സിറ്റോക്സിൻ എന്ന് തുടങ്ങുന്ന ഹോർമോണുകളുടെ ഒരു ഉയർന്ന അളവ് ശരീരത്തിൽ ലഭ്യമാകുമെന്നുള്ളത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് നിരാശയിൽ കൂടെ കടന്നു പോകുന്നവർ, പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നവർ, ഏകാന്തത അനുഭവിക്കുന്നവർക്കൊക്കെ ഈ ആട് വളർത്തൽ വളരെ നല്ലതാണ് എന്നുള്ളത് പല പാശ്ചാത്യ രാജ്യങ്ങളിൽ നടന്നിട്ടുള്ള പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഫിസിക്കലായിട്ട്, ശാരീരികമായിട്ട് പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നവർ, പ്രത്യേകിച്ച് BP മറ്റുള്ള പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നവർക്കൊക്കെയും ഈ ആട് വളർത്തൽ കൃഷി വളരെ ഫലപ്രദമാണെന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ആട് വളർത്തൽ ഒരു ആനന്ദകരമായിട്ടുള്ള ഒരു കൃഷി രീതിയാണ്. ഇതിൽ തീർച്ചയായിട്ടും ഇടപെടുന്ന എല്ലാവർക്കും ധാരാളം ആനന്ദം ലഭിക്കട്ടെ.